അപ്പോഴേ ഈ നല്ല മഴയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ ചിലരൊക്കെ പറയും ഹേയ് ഇറ്റ്സ് ആൻ ആൽക്കഹോളിക് വെതർ. ബട്ട് നമ്മളിന്ന് പറയും നോ ഇറ്റ്സ് എ ബിരിയാണി വെതർ. അതെ, നമ്മളിന്ന് ബിരിയാണി കഴിക്കാൻ പോയിട്ടുള്ളത് നന്തൻകോടുള്ള മസ്താനിയിലാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം LPG ഷോർട്ടേജ് ആണെന്ന്. പക്ഷേ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ ഭയങ്കര തിരക്കാണ്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പം നമ്മളിന്ന് ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി, നോർമൽ ബിരിയാണി, ഗീ റൈസ് ആൻഡ് ചിക്കൻ കറി. അപ്പോൾ ഇവരുടെ നോർമൽ ബിരിയാണി ഉണ്ടല്ലോ ഭയങ്കര മൈൽഡ് ഫ്ലേവറും, ചിക്കൻ ഭയങ്കര ജ്യൂസിയാണ് കേട്ടോ. അപ്പോഴേ ഇതിന് കൂടെ 4 സൈഡ് ഡിഷസ് ഉണ്ട്. അതിൽ തേങ്ങാ ചമ്മന്തി കൂട്ടി ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫീൽ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഇവ സർവീസ് നമുക്ക് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ അവൈലബിൾ ആണ്. പോരാത്തതിന് അവിടെ നമുക്ക് എല്ലാ ടൈപ്പ് ഫ്രഷ് ജ്യൂസും കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് ഇവരുടെ ഇൻറ്റീരിയർ ആണ് കേട്ടോ. നൈസ് ആംബിയൻസ് ആണ് കേട്ടോ, നൈസ് ഡെക്കോർ. അത് കാരണം നമുക്ക് അവിടെ ഫുഡ് കഴിക്കുന്ന ഒരു പ്രത്യേക ഫീലാണ്. പോരാതെ നല്ല പാട്ടുകൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ഗീ റൈസും പരിപ്പ് കറിയും തേങ്ങാ ചമ്മന്തിയും കൂടാണ് കേട്ടോ. അയ്യോ, അതൊരു വല്ലാത്ത കോമ്പിനേഷനാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അവരുടെ കപ്പ ബിരിയാണി മിസ്സായിപ്പോയി, നമ്മൾ ഏറ്റവും താമസിച്ചു വന്നുകൊണ്ട്. എനിവേ, ഇറ്റ് വാസ് എ നൈസ് സൂപ്പർ ഡേ. ടാറ്റാ, ബൈ ബൈ, സീ യു.